ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള വിമാനയാത്രയാണ്. UAEയുടെ ഔദ്യോഗിക വിമാന കമ്പനിയായ ഇത്തിഹാദ് എയർവേസിൻ്റെ റോയൽ ജെറ്റ് വിഭാഗത്തിലെ ബോയിങ് ബിസിനസ് ജെറ്റാണ് ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള യാത്രാ വിമാനമായി അറിയപ്പെടുന്നത്. ഏകദേശം 100 മില്യൺ 700 കോടി രൂപയോളം വിലമതിക്കുന്ന ഈ വിമാനത്തിലെ യാത്രാ ടിക്കറ്റ് 1 മണിക്കൂറിന് ഏകദേശം 10 ലക്ഷം രൂപയാണ്. അതായത് ഏകദേശം 15 മണിക്കൂർ യാത്രാ ദൂരമുള്ള ന്യൂയോർക്കിൽ നിന്നും മുംബൈയിലേക്കുള്ള ടിക്കറ്റ് ഏകദേശം 1.5 കോടി രൂപ. 5 സ്റ്റാർ ഹോട്ടലുകളെ വെല്ലുന്ന അത്യാഡംബര സൗകര്യങ്ങളാണ് റോയൽ ജെറ്റ് ഒരുക്കുന്നത്. 32 ഇഞ്ച് LED TV, ലെതർ സോഫ, 2 ഡൈനിങ് ടേബിളുകൾ, ഷവർ റൂം എല്ലാം അടങ്ങുന്ന 125 സ്ക്വയർ ഫീറ്റിൻ്റെ 3 ആഡംബര മുറികളാണ് റോയൽ ജെറ്റ് ഒരു യാത്രക്കാരന് നൽകുന്നത്. അതോടൊപ്പം ഇഷ്ടഭക്ഷണം തയ്യാറാക്കാൻ പേഴ്സണൽ പാചകക്കാരനെ വരെ റോയൽ ജെറ്റ് നൽകുന്നു. യാത്രക്കാരൻ്റെ ആവശ്യങ്ങൾക്കുള്ള സേവകരോടൊപ്പം തന്നെ റൂമിലെ ടെമ്പറേച്ചർ, ഷെയ്ഡ്, മ്യൂസിക് തുടങ്ങിയ പല കാര്യങ്ങളും യാത്രക്കാരന് തന്നെ തൻ്റെ കയ്യിലുള്ള ഐപാഡിൽ നിന്നും നിയന്ത്രിക്കാവുന്നതുമാണ്. KA ബാൻഡ് എന്ന പേരിലുള്ള ലോകത്തെ ഏറ്റവും വേഗതയുള്ള ഇൻ്റർനെറ്റിലൂടെ ഏത് തരത്തിലുള്ള ദൃശ്യാനുഭവങ്ങളും യാത്രക്കാരന് തൻ്റെ വീട്ടിലിരിക്കുന്നത് പോലെ തന്നെ അനുഭവിക്കാവുന്നതുമാണ്. ഇങ്ങനെ തുടങ്ങി ഒരു ആഡംബര അപ്പാർട്ട്മെൻറ്റ് തന്നെ സ്വന്തമാക്കാൻ കഴിയുന്ന വിലക്ക് ഒരു വിമാനത്തിൽ തികച്ചും സങ്കല്പിക്കാൻ കഴിയാത്ത സൗകര്യങ്ങളാണ് റോയൽ ജെറ്റ് ഒരുക്കുന്നത്.